നമ്മൾ എയർ ട്രാവൽ ചെയ്യുവാൻ നേരത്ത് നമുക്ക് എയർപോർട്ടുകളിൽ വിശ്രമിക്കാനായിട്ട് ലോഞ്ചുകൾ അവൈലബിൾ ആണോ എന്നെങ്കിൽ പേയ്മെൻറ്റ് നൽകിക്കൊണ്ട് നമുക്ക് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ലോഞ്ചുകളിൽ ഫ്രീ ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്ന കാർഡുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാർഡ് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാം. ക്രെഡിറ്റ് കാർഡുകളിലും ഡെബിറ്റ് കാർഡുകളിലൊക്കെ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഡെബിറ്റ് കാർഡുകളെ പറ്റി ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനുകളിലും നമുക്ക് ലോഞ്ചുകൾ അവൈലബിൾ ആണ്. എല്ലാ സ്റ്റേഷനുകളിലും അവൈലബിൾ അല്ല, സെലക്ടഡ് സ്റ്റേഷനുകളിൽ മാത്രമേ നമുക്ക് റെയിൽവേ ലോഞ്ചുകൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ലോഞ്ചുകൾ നമുക്ക് ഒന്നെങ്കിൽ പണം കൊടുത്ത് ആക്സസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലോഞ്ച് ആക്സസ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കാർഡുകളും അവൈലബിൾ ആണ്. ഇത്തരത്തിൽ റെയിൽവേ ലോഞ്ച് ആക്സസ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കാർഡുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് നമുക്കൊരു പ്ലാറ്റ്ഫോം പരിചയപ്പെടാം. നിങ്ങളൊരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒരു ETF അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തീരുമാനിച്ച ഒരു ഫണ്ടിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്കിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനേഴ്സ് ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച സ്ക്രീനറാണ് ടിക്കർടേപ്പ് എന്ന് പറയുന്നത്. ടിക്കർടേപ്പ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ആ ഒരു ഫണ്ടിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ മനസ്സിലാക്കുവാനായി സാധിക്കും. അത് ഗ്രാഫിക്കൽ രൂപത്തിലൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. ഈ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതാണ് ടിക്കർടേപ്പ് പ്ലാറ്റ്ഫോം. ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമുക്ക് മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്ക്, ETF എന്നിവയെ പറ്റി മനസ്സിലാക്കാനായി സാധിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് എനിക്ക് മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയാണ് അറിയേണ്ടത്. ഞാൻ ആക്സിസിൻ്റെ ബ്ലൂ ചിപ്പ് ഫണ്ടിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായി പോകുന്നത്. സോ ഞാൻ അത് ടൈപ്പ് ചെയ്ത് നൽകുന്നു. അതിനുശേഷം റിസൾട്ടിൽ വരുന്നതിൽ നിന്നും ആ ഒരു ഫണ്ട് ചൂസ് ചെയ്യുന്നു. ഇപ്പോൾ ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ടാണ് അത് ചൂസ് ചെയ്യുമ്പോൾ ആ ഒരു ഫണ്ടിനെ പറ്റിയുള്ള വിശദാംശങ്ങളെല്ലാം വരും. ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെക്ക് ലിസ്റ്റ് ഉണ്ടാകും, റിട്ടേൺ കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു ഫണ്ടിന് ഓരോ പീരീഡ് ഓഫ് ടൈമിൽ നല്ല റിട്ടേൺ നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ എക്സ്പെൻസ് റേഷ്യോ കുറവാണോ കൂടുതലാണോ, പിന്നെ FD റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ റിട്ടേൺ എങ്ങനെയാണുള്ളത്, പിന്നെ ഈ ഒരു ഫണ്ടിന് എന്തെങ്കിലും റെഡ് ഫ്ലാഗ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുവാനായി സാധിക്കും. പിന്നെ റൈറ്റ് സൈഡിൽ ഈ ഒരു ഫണ്ടിൻ്റെ ചാർട്ട് കൊടുത്തിട്ടുണ്ടാകും പല ടൈം പീരീഡിൽ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ടാകും. ഇത് ഏത് കാറ്റഗറി ഫണ്ടാണ്, ഈ ഒരു ഫണ്ടിൻ്റെ സൈസ്, അതുപോലെ തന്നെ റിസ്ക് ഫാക്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. പിന്നെ അതിന് താഴെയായിട്ട് കീ മെട്രിക്സ് കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ, PE റേഷ്യോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിന് താഴെയായിട്ട് എക്സിറ്റ് ലോഡ് ചാർജ് ഉണ്ടെങ്കിൽ അത് എത്രയാണ്, ലോക്കിൻ പീരീഡ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ മിനിമം SIP എമൗണ്ട്. പിന്നെ അതിന് താഴെയായിട്ടൊരു കാൽക്കുലേറ്റർ കൊടുത്തിട്ടുണ്ടാകും. അതുപയോഗിച്ച് നിങ്ങൾക്ക് പ്രീവിയസ് റിട്ടേൺ പ്രകാരം എത്ര രൂപ റിട്ടേൺ നേടാനായി സാധിക്കും, ആ ഒരു കാൽക്കുലേഷൻ വെച്ച് എത്ര രൂപ റിട്ടേൺ നേടുവാനായി സാധിക്കും, എത്ര രൂപ ടാക്സ് നൽകേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ഫണ്ട് മാനേജറിൻ്റെ പ്രൊഫൈൽ, അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പോകുന്ന ഏതൊരു ഫണ്ടിനെ പറ്റിയും ഉള്ള വിശദാംശങ്ങൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കണ്ടെത്താനായി സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്കിലേക്ക് വരാം. നമുക്ക് റെയിൽവേ ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്റ്റേഷനുകളിലും അവൈലബിൾ അല്ല, സെലക്റ്റഡ് സ്റ്റേഷനുകളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും 2-3 കാറ്റഗറി ലോഞ്ചുകളാണുള്ളത്. നമുക്ക് ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ആക്സസ് കിട്ടുന്നത് എക്സ്ക്ലൂസീവ് ലോഞ്ചുകളിലാണ്. ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് ലോഞ്ചുകൾ വളരെ ചുരുക്കം റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കിട്ടുന്ന ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്കൊരു AC റൂമിൽ വിശ്രമിക്കാനായി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോഫി ഇല്ലെങ്കിൽ നമുക്ക് ടീ ലഭിക്കും വിത്ത് കുക്കീസ്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള വൈഫൈ കിട്ടുന്നുണ്ട്. പിന്നെ ന്യൂസ് പേപ്പർ, മാഗസിൻസ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ നമുക്ക് റീഡ് ചെയ്യാം. പിന്നെ ചില ലോഞ്ചുകളിൽ ആ ഒരു ലോഞ്ചിൻ്റെ സൗകര്യം അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ഡിന്നറോ ഇല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ കിട്ടിയേക്കാം. അത് ലോഞ്ച് അനുസരിച്ച് മാറും. ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള റെയിൽവേ ലോഞ്ചുകൾ നമുക്ക് പണം നൽകി ഉപയോഗിക്കാനായി സാധിക്കും. മണിക്കൂറിന് നമ്മൾ പേ ചെയ്താൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് നൽകുന്ന എന്തെങ്കിലും കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായി സാധിക്കും. കാർഡ് ഉപയോഗിക്കുമ്പോൾ ഓതൻറ്റിക്കേഷൻ പർപ്പസിനായിട്ട് നിങ്ങളുടെ കാർഡിൽ നിന്നും 2 രൂപ ഡെബിറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലോഞ്ചിൽ ആക്സസ് ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. നമുക്ക് എന്തായാലും ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കോംപ്ലിമെൻ്ററി ആയിട്ട് നൽകുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ ഡെബിറ്റ് കാർഡുകൾ ഈ ഒരു ഫെസിലിറ്റി ലഭ്യമല്ല. ചുരുക്കം ചില ക്രെഡിറ്റ് കാർഡുകളിൽ മാത്രമാണ് റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് നൽകിയിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാർഡിൻ്റെ ഈ ഒരു ലോഞ്ച് ആക്സസ് പ്രോഗ്രാമിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിയിരിക്കുക. ഏത് ലോഞ്ചാണ് ആ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കുക എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഓരോ കാർഡിനും ഡിഫറൻ്റ് ആയിരിക്കും. മെജോറിറ്റി കാർഡുകളും ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് എക്സ്ക്ലൂസീവ് ലോഞ്ചുകളിലാണ്. റെയിൽവേക്കും പല കാറ്റഗറി ലോഞ്ചുകളുണ്ട്. അതിൽ എക്സ്ക്ലൂസീവ് ലോഞ്ചുകളാണ് ഒട്ടുമിക്ക കാർഡുകളും കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് നൽകുന്നത്. സോ നിങ്ങളുടെ കാർഡ് ഏതൊക്കെ ലോഞ്ചിലാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആദ്യം നമുക്ക് ICIC ബാങ്ക് നോക്കാം. ICIC ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാർഡാണ് കോറൽ ക്രെഡിറ്റ് കാർഡ്. വിസ നെറ്റ്വർക്കിലുള്ള കാർഡിലും അതുപോലെ തന്നെ മാസ്റ്റർ നെറ്റ്വർക്കിലുള്ള കാർഡിലും നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ലഭ്യമാണ്. നമുക്ക് ക്വാർട്ടർലി ഒരു തവണ നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കും സൗജന്യമായിട്ട്. പിന്നെ മറ്റൊരു ICIC ബാങ്കിൻ്റെ കാർഡാണ് റുബിക്സ് ക്രെഡിറ്റ് കാർഡ്. ഇത് വിസ
നെറ്റ്വർക്കിലുള്ളത് മാസ്റ്റർ നെറ്റ്വർക്കിലുള്ളത് നമുക്ക് ആക്സസ് ചെയ്യാം. നമുക്ക് ക്വാർട്ടർലി 2 തവണ ആക്സസ് ചെയ്യാനായി സാധിക്കും. പിന്നെയുള്ളൊരു കാർഡാണ് ICICI ബാങ്കിൻ്റെ മേക്ക് മൈ ട്രിപ്പ് പ്ലാറ്റിനം ക്രെഡിറ്റ് കാർഡും അതുപോലെ തന്നെ മേക്ക് മൈ ട്രിപ്പ് സിഗ്നേച്ചർ ക്രെഡിറ്റ് കാർഡും. ഈ 2 കാർഡിൽ നമുക്ക് റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ക്വാർട്ടർലി 1 തവണ നമുക്ക് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. ഈ ഒരു ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പ്രൈമറി കാർഡ് ഹോൾഡറിന് മാത്രമേ ആക്സസ് ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്കൊരു വാലിഡ് ആയിട്ടുള്ളൊരു ട്രെയിൻ ടിക്കറ്റും ഉണ്ടായിരിക്കണം. ഈ ഒരു സൗകര്യമുള്ള ലോഞ്ചുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി എക്സിക്യൂട്ടീവ് റെയിൽവേ ലോഞ്ച്, പിന്നെ ആഗ്ര, ജയ്പൂർ, അഹമ്മദാബാദ്, പിന്നെ മധുരൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചുകളാണ്, എക്സിക്യൂട്ടീവ് റെയിൽവേ ലോഞ്ചുകളാണ് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കുക. ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് AC റൂം ഉണ്ടായിരിക്കും. നമുക്ക് 2 മണിക്കൂറാണ് ആക്സസ് കിട്ടുക. 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റോ ഇല്ലെങ്കിൽ ലഞ്ച് ഇല്ലെങ്കിൽ ഡിന്നർ നിങ്ങൾ ഏത് ടൈമിനാണോ പോകുന്നത് ആ ഒരു ഫെസിലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ടീ അല്ലെങ്കിൽ കോഫി വിത്ത് കുക്കീസ്, പിന്നെ ഫ്രീ വൈഫൈ, ന്യൂസ് പേപ്പർ ആൻഡ് മാഗസിൻസ് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കിട്ടുന്ന ഫെസിലിറ്റീസ്. നെക്സ്റ്റ് SBIക്കും 2 ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകളിൽ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ഒന്നാമത്തെ ക്രെഡിറ്റ് കാർഡാണ് SBI IRCTC പ്രീമിയർ ക്രെഡിറ്റ് കാർഡ്. നമുക്ക് ഇയർലി 8 ആക്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ക്വാർട്ടർലി നമുക്ക് 2 തവണ റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യാനായി സാധിക്കും. മറ്റൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റാണ് SBIയുടെ IRCTC റുപ്പേ ക്രെഡിറ്റ് കാർഡ്. നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ക്വാർട്ടർലി 1 തവണയാണ് റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യാനായി സാധിക്കുക. ലോഞ്ച് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡൽഹി എക്സിക്യൂട്ടീവ് ലോഞ്ച്, ജയ്പൂർ, ആഗ്ര, അഹമ്മദാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ 2 മണിക്കൂറാണ് നമുക്ക് എൻട്രി ടൈം ഉള്ളത്. AC റൂം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഒരു മീലുണ്ട്. അതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആകാം, ഇല്ലെങ്കിൽ ഡിന്നർ ആകാം, ഇല്ലെങ്കിൽ ലഞ്ച് ആകാം. നിങ്ങൾ ഏത് സമയത്താണോ പോകുന്നത് ആ ഒരു സമയത്ത് ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായി സാധിക്കും. പിന്നെ അൺലിമിറ്റഡ് ടീ ആൻഡ് കോഫി, പിന്നെ ഫ്രീ വൈഫൈ സൗകര്യം ഉണ്ടായിരിക്കും. പിന്നെ ന്യൂസ് പേപ്പർ, മാഗസിൻസ് ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്കത് റീഡ് ചെയ്യാം. പിന്നെ വരുന്നൊരു ബാങ്കാണ് AU ബാങ്ക്. AU ബാങ്കിൻ്റെ 2-3 ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകളിൽ ഈ ഒരു സൗകര്യമുണ്ട്. ജെനിത്ത് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ക്വാർട്ടർലി 2 തവണ നമുക്ക് റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യാം. പിന്നെയുള്ളത് വെറ്റ എന്ന് പറഞ്ഞൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ഉണ്ട്. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ക്വാർട്ടർലി 2 തവണ നമുക്ക് റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. പിന്നെ AU ബാങ്കിൻ്റെ അൽറ്റൂര, അതുപോലെ തന്നെ അൽറ്റൂര പ്ലസ് എന്ന് പറഞ്ഞ് കാർഡ് വേരിയൻറ്റുകളുണ്ട്. ഈ 2 കാർഡ് വേരിയൻറ്റുകളിൽ നമുക്ക് ക്വാർട്ടർലി 2 തവണ നമുക്ക് റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. ലോഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ന്യൂഡൽഹി, ജയ്പൂർ, ആഗ്ര, അഹമ്മദാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ 2 മണിക്കൂറാണ് നമുക്ക് എൻട്രി ടൈം വരുന്നത്. പിന്നെ AC ഫെസിലിറ്റി ഉണ്ടാകും. ടീ ആൻഡ് കോഫി അൺലിമിറ്റഡ് ആയിരിക്കും. പിന്നെ ഒരു മീൽ ഉണ്ടാകും. അതിപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ പോകുന്ന ടൈം ഡിപ്പെൻഡ് ചെയ്താണ്. ബ്രേക്ക്ഫാസ്റ്റ് ആകാം, ഡിന്നർ ആകാം, അല്ലെങ്കിൽ ലഞ്ച് ആകാം. പിന്നെ സ്നാക്സ് ഉണ്ടാകും. പിന്നെ വൈഫൈ സൗകര്യം ഉണ്ടാകും. പിന്നെ ന്യൂസ് പേപ്പർ ആൻഡ് മാഗസിൻസ് ഉണ്ടാകും. പിന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ പ്രൈമറി കാർഡ് ഹോൾഡറിന് മാത്രമേ ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാനായി സാധിക്കൂ. വേറെ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ചാർജ് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ 3 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അവർക്കും ഈ ഒരു സൗകര്യം നൽകാനായി സാധിക്കും. പിന്നെ IDFC ഫസ്റ്റ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിലും നമുക്ക് ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. മില്ലേനിയ കാർഡ്, അതുപോലെ തന്നെ ക്ലാസിക്, സെലക്ട്, വെൽത്തി എന്നീ 4 ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകളിലും നമുക്ക് ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ക്വാർട്ടർലി 4 തവണ ഇത് ഉപയോഗിച്ച് ലോഞ്ച് ആക്സസ് ചെയ്യാം. ഈ കാർഡുകളെല്ലാം തന്നെ ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള കാർഡാണ്. വിസ പ്ലാറ്റ്ഫോമിൽ വരുന്ന കാർഡാണ്. നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി, ജയ്പൂർ, ആഗ്ര, അഹമ്മദാബാദ്, പിന്നെ മധുരൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. 2 മണിക്കൂറാണ് നമുക്ക് ആ ഒരു സൗകര്യം ഉപയോഗിക്കാനായി സാധിക്കുക. AC റൂമായിരിക്കും. പിന്നെ ഒരു മീലുണ്ടാകും. അത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ പോകുന്ന ടൈമിനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്. അൺലിമിറ്റഡ് ടീ ആൻഡ് കോഫി ഉണ്ടാകും. ഫ്രീ വൈഫൈ, പിന്നെ ന്യൂസ് പേപ്പർ ആൻഡ് മാഗസിൻസ് ഉണ്ടാകും. ഇതൊക്കെയാണ് നമുക്ക് ഈ പറഞ്ഞ ലോഞ്ചുകളിൽ കിട്ടുന്ന ഫെസിലിറ്റീസ്. പിന്നെ 3 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് ഈ ഒരു സൗകര്യം അവർക്ക് കൂടി പ്രൊവൈഡ് ചെയ്യാനായി സാധിക്കും. പിന്നെയുള്ളൊരു കാർഡാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ IRCTC ക്രെഡിറ്റ് കാർഡ്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. റുപ്പേ പ്ലാറ്റ്ഫോമിലുള്ള ക്രെഡിറ്റ് കാർഡാണ്. നമുക്ക് ക്വാർട്ടർലി 1 തവണ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് റെയിൽവേ ലോഞ്ച് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആഗ്ര, ജയ്പൂർ, ന്യൂഡൽഹി, മധുരൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാം. ഇത് കൂടാതെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലുള്ള ഫുഡ് ഷോപ്പ് ഡിന്നർ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. ഈ ഒരു കാർഡ് വേരിയന്റിൽ മാത്രമാണ് എക്സിക്യൂട്ടീവ് ലോഞ്ച് അല്ലാതെയുള്ള
ഒരു ലോഞ്ച് എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലുള്ള ലോഞ്ചാണ്. മറ്റു കാർഡ് വേരിയൻറ്റുകളിലെല്ലാം തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിലില്ല, കേരളത്തിന് വെളിയിലാണ്. അതും ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ലൊരു കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു ബാങ്ക് ഓഫ് ബറോഡയുടെ IRCTC ക്രെഡിറ്റ് കാർഡാണ്. കാരണം നമ്മൾ എറണാകുളത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലോഞ്ച് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. പിന്നെ ലിമിറ്റ് വരുന്നത് ക്വാർട്ടർലി നമുക്ക് ഒരു തവണ മാത്രമേ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായി സാധിക്കൂ. ഇനി നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് കേരളത്തിന് വെളിയിലേക്കൊക്കെ ട്രെയിൻ ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് IDFC ഫസ്റ്റ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ പ്രയോജനപ്പെടുത്താം. അതിൽ ക്വാർട്ടർലി നമുക്ക് 4 തവണ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. അത് നമുക്ക് ആ കാർഡുകളെല്ലാം തന്നെ ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡാണ്. സോ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രെയിൻ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ആ പറഞ്ഞ എക്സിക്യൂട്ടീവ് ലോഞ്ചുകളുള്ള സ്റ്റേഷനുകളിൽ കൂടിയൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാർഡായിരിക്കും ബെസ്റ്റായിട്ട് വരുന്നത്. IDFC ഫസ്റ്റ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡായിരിക്കും ബെസ്റ്റായിട്ട് വരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാങ്ക് ഓഫ് ബറോഡയുടെ IRCTC ക്രെഡിറ്റ് കാർഡ് നോക്കാം. അതാകുമ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജംഗ്ഷനിലുള്ള ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യുവാനായി സാധിക്കും. സോ ഇതൊക്കെയാണ് റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകൾ. നിങ്ങൾ റെയിൽവേ ലോഞ്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് നൽകുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടുകൂടി. പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com വെബ്സൈറ്റ് സന്ദർശിക്കുക. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. ലിങ്ക് ഇൻ ബിലോ.